Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Ajnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimade Bhakti Vedanta Swamini Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshakarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ഇന്ന് 18 അധ്യായം 18 ആണ് നമ്മൾ വായിക്കുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം, അതായത് നമ്മൾ ഭാവത്തിലേക്ക് കടയുകയാണ്, അതായത് ഭാവഭക്തി. അപ്പോൾ ആദവ് ശ്രദ്ധ, രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഭാവത്തിലേക്ക് എത്തണമെങ്കിൽ ആദ്യമായിട്ട് എന്താണ് വേണ്ടത്? ആദവ് ശ്രദ്ധ. ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം, ഭഗവാനെ കുറിച്ചുള്ള വിശ്വാസം, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസം. അപ്പൊ നമ്മൾ ഇപ്പോൾ 18 ദിവസത്തെ ഭഗവത്ഗീത, എന്താണ് ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് മനസ്സിലാക്കണം. ഭഗവാനിൽ കുറേശ്ശെ വിശ്വാസം വരുന്നു, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? അങ്ങനെ വിശ്വാസം വരുമ്പോൾ ആദവ് ശ്രദ്ധ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? സാധുസംഘ, നമ്മൾ കുറച്ചുകൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട് ആ സത്സംഗത്തിലേക്ക് കുറച്ചുകൂടെ താല്പര്യം കാണിക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സത്സംഗത്തിലേക്ക് നമ്മൾ കൂടുതലായിട്ട് പ്രവേശിക്കുന്നു. ആ സത്സംഗം കുറച്ചും കൂടെ നമ്മൾക്ക് അനുഭവിക്കണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ആ വിശ്വാസം മനസ്സിൽ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസം വരുമ്പോൾ ആ സത്സംഗത്തിനുള്ള ആഗ്രഹം വർദ്ധിക്കുന്നു. ആ സത്സംഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? സത്സംഗത്തിൽ കൂടെ വീണ്ടും കൂടുതലായിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ആ ആചാര്യന്റെ, ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ, ആധ്യാത്മികമായിട്ടുള്ള സാധനകൾ ചെയ്യുവാനായിട്ട് നമുക്ക് ആഗ്രഹം വരുന്നു. അതാണ് ഭജനക്രിയ. ആ ഭജനക്രിയയുടെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? അനർത്ഥ നിവൃത്തി. അനർത്ഥ നിവൃത്തി എന്ന് പറയുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ആ ദുശീലങ്ങളെല്ലാം നീക്കുവാനും നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കുവാനും നമ്മൾ പരിശ്രമിക്കുന്നു. അതാണ് അനർത്ഥ നിവൃത്തി. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാനും ആധ്യാത്മികമായിട്ട് നമുക്ക് മുന്നേറുവാനുമുള്ള പരിശ്രമം നമ്മൾ നടത്തുകയാണ്. ആ ഭജനക്രിയയിലൂടെ നമ്മുടെ ദുശീലങ്ങളെ നമുക്ക് ക്രമേണ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. ദുശീലങ്ങൾ മാത്രമല്ല, അനർത്ഥ നിവൃത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഭജനക്രിയ ചെയ്യുന്നതോടുകൂടി നമ്മുടെ മുൻ ജന്മങ്ങളിലെ പാപകർമ്മങ്ങളും ക്രമേണ ഇല്ലാതാകുന്നു. അത് രണ്ടും അനർത്ഥ നിവൃത്തിയാണ്. നമ്മുടെ ശീലങ്ങൾ നമ്മൾ പരിശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാപകർമ്മ ഫലങ്ങളും ഇല്ലാതാകുന്നു. അങ്ങനെ രണ്ടു വിധത്തിലും അനർത്ഥ നിവൃത്തി ഉണ്ടാകുന്നു. ആ അനർത്ഥ നിവൃത്തിയിൽ കൂടെ മുന്നേറി നമ്മൾ ആ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നേറുന്നതിനെയാണ് നമ്മൾ അടുത്തത് നിഷ്ഠ എന്ന് പറയുന്നത്. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുന്നു, നിഷ്ഠ. അപ്പോൾ നമ്മുടെ അനർത്ഥ നിവൃത്തി ഇപ്പോഴും തീർന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഒരു നിഷ്ഠയിൽ നമുക്ക് നിൽക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ എപ്പോഴും ഭക്തന്മാരുടെ സത്സംഗത്തിൽ തന്നെ നമ്മൾ ഇരിക്കണം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ നിഷ്ഠയിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ ഭജനക്രിയയിലൂടെ മുന്നേറുന്നു, അത്രമാത്രമേ ആയിട്ടുള്ളൂ നമ്മുടെ അവസ്ഥ. കാരണം എന്താണ്? നമ്മൾ കുറച്ചു ദിവസം ഈ സത്സംഗത്തിൽ വന്നില്ലെങ്കിൽ കാണുവാൻ സാധിക്കും നമ്മൾ ക്രമേണ നമ്മുടെ പഴയ ദുശീലങ്ങളൊക്കെ തിരിച്ചു വരും. നമ്മൾ ഈ സാധനകൾ ചെയ്യുന്നതെല്ലാം ക്രമേണ ഇല്ലാതാകും. അപ്പോൾ അത് പാടില്ല. കാരണം ഈ കലികാലത്തിൽ ഈ ഭൗതികമായിട്ടുള്ളതിന്റെ സ്വാധീനം അത്രയേറെ നമ്മിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ആ സത്സംഗം നമ്മൾ തുടരണം. സത്സംഗം നമ്മൾ ഒരിക്കലും എത്രമാത്രം നമ്മൾ മുന്നേറിയാലും സത്സംഗം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷേ ശുദ്ധഭക്തന്മാരിലേക്ക് അല്ലെങ്കിൽ ആ ഭഗവാനിൽ ഉറച്ച വിശ്വാസത്തോടു കൂടിയ ഭക്തിയിലേക്ക് മുന്നേറുന്നവരിൽ ആ അനർത്ഥ നിവൃത്തി വരുന്നതോടുകൂടി നമ്മൾ നിഷ്ഠയിലേക്ക്, അതായത് കൃത്യനിഷ്ഠയോടുകൂടി ആ ഭഗവാന്റെ സേവനങ്ങൾ ദിവസവും ചെയ്യാനുള്ള ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അതാണ് നിഷ്ഠ. പിന്നീട് രുചി.
അങ്ങനെ വരുമ്പോൾ അതിൽ ആസക്തി വളർന്നു വരുന്നു. ഭഗവാനോടുള്ള ആസക്തി, ഭഗവാന്റെ സേവനത്തോടുള്ള ആസക്തി. ഭൗതികമായിട്ട് ഒന്നിനും പിന്നെ അദ്ദേഹത്തിനെ ആകർഷിക്കാനുള്ള ശക്തി ഉണ്ടാകുന്നില്ല. അദ്ദേഹം ഭൗതികതയെല്ലാം മറികടന്ന് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ആസക്തിയിൽ നിന്ന് പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഭാവം, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഭഗവാന്റെ സേവനത്തിലൂടെ ഭഗവാനിൽ ആകർഷണീയനായിട്ട്, ആ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തിൽ ആകർഷണീയനായിട്ട് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കാനുള്ള ആഗ്രഹത്തിലേക്ക് മുന്നേറുന്ന ആ വ്യക്തി ഭൗതികമായ ശരീരമാണെങ്കിൽ കൂടെ അദ്ദേഹം പൂർണ്ണമായിട്ടും ആധ്യാത്മിക തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഭാവഭക്തി അല്ലെങ്കിൽ ആ ഒരു നിലയിലേക്ക് ഉയർന്ന ഭക്തന്റെ സവിശേഷതയും ഗുണങ്ങളും എല്ലാമാണ് ഈ അധ്യായത്തിൽ നമ്മൾ പറയുന്നത്. ഭാവത്തിൽ നിന്ന് പിന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് പ്രേമത്തിലേക്ക്, ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക്, പ്രേമത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. അപ്പോൾ ത്രിഗുണങ്ങളെയെല്ലാം മറികടന്ന് പൂർണ്ണമായിട്ടും ശുദ്ധമായിട്ടും ആധ്യാത്മികമായ തലത്തിലിരിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ആ ഭക്തനിൽ ആ ഭഗവാന്റെ നാമാചാരണം ചെയ്യുമ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോഴും ആ ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളെല്ലാം ശരീരത്തിൽ തന്നെ പ്രകടമാക്കുന്നത് കാണുവാൻ സാധിക്കും. അതാണ് ഭാവം എന്ന് പറയുന്നത്. രോമാഞ്ചം കൊള്ളുക, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ രോമാഞ്ചം കൊള്ളുക, കണ്ണിൽ നിന്ന് ധാരധാരിയായിട്ട് കണ്ണുനീർ വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മൾ പറയും ഇത് ഭൗതിക തലത്തിൽ പറയുമ്പോൾ ഒരു ഭ്രാന്തിന്റെ ലക്ഷണമാണ് എന്ന് പറയും. പക്ഷെ ഇത് ആധ്യാത്മികമായിട്ടുള്ള ആ ഉന്നതമായ ഭഗവാനുമായിട്ട് സമ്പർക്കത്തിൽപ്പെടുന്നതിന്റെ ആ രുചി അനുഭവിക്കുന്നതിന്റെ തലങ്ങളാണ് ഇതെല്ലാം ഉന്നതമായ ആധ്യാത്മിക തലങ്ങളാണ്. ആ ഒരു ഭാവവ്യത്യാസം ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക തലത്തിൽ സ്ഥിതി ചെയ്യുന്നു അദ്ദേഹം. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഭക്തന്റെ 9 സവിശേഷ ഗുണങ്ങൾ, അതായത് ഭാവഭക്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നു, അതാണ് ഇവിടെ പറയുന്നത്. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ ധ്രുവ ഗോസ്വാമി വിവരിക്കുന്നു. 9 ഗുണങ്ങളാണ് പറയുന്നത്. തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അതാണ് അവ്യർത്ഥകാലത്വം എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തേത് അവ്യർത്ഥകാലത്വം. അതിനാണ് തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാനായിട്ട് ഉത്സുകനായിരിക്കുമെന്ന്. രണ്ടാമത്തേത് എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും ആയിരിക്കും. സ്ഥിര പരിശ്രമിയും ആയിരിക്കും. അതാണ് ശാന്തി എന്ന് പറയുന്നത്. ശാന്തി അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെയും ക്ഷമയോടെയും തുടരുന്നു. മൂന്നാമത്തേത് ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതിക വിരക്തി, അതിനെയാണ് വിരക്തി എന്ന് പറയുന്നത്. നാലാമത്തേത് താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരം പോലും ആഗ്രഹിക്കുകയില്ല. അതാണ് എപ്പോഴും മാനശൂന്യത, വിനയാന്വിതനായിട്ട് ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് ആശാബന്ധം. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. അതാണ് സമുത്കണ്ഠ. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരൻ. അതാണ് നാമഗാന സദാ രുചി. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. ആസക്തി തദ്ഗുണാഖ്യാനെ. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് സന്തുഷ്ടനാകുന്നു. അതാണ് പ്രീതി തദ് വസതി സ്ഥലേ. ഇത്രയുമാണ് അങ്ങനെയുള്ള ഭക്തനിൽ ഉണ്ടാകുന്ന ആ ഒരു സ്വഭാവ വിശേഷങ്ങൾ എന്ന് പറയുന്നു. ഇനി ഇത് 9 കാര്യങ്ങളും ഇവിടെ പ്രഭുപാദ അല്ലെങ്കിൽ രൂപ ഗോസ്വാമി ഓരോന്നോരോന്നായിട്ട് വിവരിക്കുകയാണ്. സമയത്തിന്റെ ഉപയോഗം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റ് സേവനങ്ങളിലോ ഏർപ്പെടുവിക്കും.
ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. അതായത് തന്റെ സമയം മുഴുവനും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള ആ ഒരു ഗുണത്തെ അവ്യർത്ഥ കാലത്വം എന്ന് പറയുന്നു. രണ്ടാമത്തേത് സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. അതിനാണ് ശാന്തി എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്. കാരണം അദ്ദേഹത്തിന് മരണം അടുത്തിരിക്കുന്നു. 7 ദിവസത്തിനുള്ളിൽ താൻ മരണപ്പെടും എന്നുള്ള ഒരു അറിയിപ്പുണ്ടായിട്ട് കൂടി ഒന്നിലും അക്ഷോഭ്യനാകാതെ അതിൽ പരിഭ്രമിക്കാതെ അദ്ദേഹം താൻ ആ 7 ദിവസത്തിനുള്ളിൽ തനിക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൽ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം അവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ഋഷിവര്യന്മാരോടും അപേക്ഷിക്കുന്നു, സദാസമയവും നിങ്ങൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം, എനിക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കി തരണം എന്ന് അദ്ദേഹം അപേക്ഷിക്കുകയാണ്. തന്റെ മരണസമയത്ത് ചുറ്റിലും ഉണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാ മാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം, ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഭഗവാനിൽ ഭക്തി വർദ്ധിച്ച് ആ ഭാവാവസ്ഥയിൽ എത്തിയ ഒരാളിൽ മാത്രമേ ഇങ്ങനെയുള്ള ആ ഒരു അച്ചടക്കം കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അല്ലാത്തവരിൽ വളരെയധികം പരിഭ്രമവും, മരണമാണ് അടുത്ത് വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഓർത്ത് പരിഭ്രമവും, തന്നെ കുറിച്ച് ഓർത്ത് പരിഭ്രാന്തി, ആ ഒരു ദുഃഖവും വ്യസനവും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ പൂർണ്ണമായിട്ടും ഭഗവത് ഭക്തനായിട്ടുള്ള ഒരാളിൽ അച്ചടക്കത്തോടുകൂടി ക്ഷമാശീലയോടുകൂടി തന്റെ ആ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് വളർന്ന് ഭഗവാനെ പ്രാപിക്കാനുള്ള ഔത്സുക്യമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ശാന്തി. ആ ഒരു ഗുണത്തെയാണ് ശാന്തി എന്ന് പറയുന്നത്. പിന്നീട് മൂന്നാമത്തേത് അനാസക്തി. അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല, എല്ലാത്തിലും വിരക്തി വളർത്തുന്നവൻ. ഇന്ദ്രിയങ്ങൾ എല്ലായ്പ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടനാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാനിൽ ഭക്തി വളർന്നു വരുമ്പോൾ, ഭഗവാനിൽ ആസക്തി വളർന്നു വരുമ്പോൾ ഭൗതികതയിൽ നമുക്ക് വിരക്തി വളർന്നു വരുന്നു. രണ്ടും ഒരുമിച്ച് പോകില്ല. ഒന്നുകിൽ ഭൗതികതയിൽ ആസക്തി, അപ്പോൾ ഭഗവാനിൽ ഇഷ്ടമുണ്ടാകുന്നില്ല. പക്ഷെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം വളർത്തി ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഭൗതികതയോട് നമുക്ക് വിരക്തി വളർന്നു വരും. അത് രണ്ടും ഓട്ടോമാറ്റിക് ആയിട്ട് നടന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ള ആ അവസ്ഥയ്ക്കാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ല ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അപ്പോൾ അനാസക്തിക്ക് ഉദാഹരണം ഭരത മഹാരാജാവ് ഭാഗവതത്തിന്റെ 5-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു. ഋഷഭരാജാവിന്റെ മകനായിട്ടുള്ള ഭരത മഹാരാജാവ്, അദ്ദേഹം ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയോടെല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ചു അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. അപ്പോൾ അദ്ദേഹത്തിന് ഭരത മഹാരാജാവ് ഈ ഭൂഖണ്ഡത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് പോലും അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ, യൗവനയുക്ത അവസ്ഥയിൽ തന്നെ സുന്ദരിയായിട്ടുള്ള ഭാര്യയുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ഈ ഭൂഖണ്ഡത്തിന്റെ തന്നെ അധിപതിയായിരുന്നെങ്കിൽ കൂടെ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നാൽ കൂടെ അദ്ദേഹം അതിനോടെല്ലാം അദ്ദേഹത്തിന് അനാസക്തിയായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മൂലം നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം രാജ്യഭരണമെല്ലാം ഉപേക്ഷിച്ച്
കാട്ടിൽ ഒരു സന്യാസിയായിട്ട് ഒരാശ്രമം സ്ഥാപിച്ച് അദ്ദേഹം ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അനാസക്തിയുടെ നല്ല ഉദാഹരണമാണ് ഭരത ചക്രവർത്തി. ഭൗതിക ലോകത്തിൽ സുഖാനുഭവ യോഗ്യമായ എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു, എല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നും കൃത്രിമമായ ഒഴിഞ്ഞുമാറൽ എന്നല്ല അർത്ഥമാക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ കൃത്രിമമായിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറുകയല്ല. കൃത്രിമമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധപൂർവം ഈ ഭൗതികതയോട് വിരക്തി പ്രകടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അനാസക്തി എന്ന് പറഞ്ഞാൽ നമ്മിൽ ആസക്തി ഉണ്ടാകുന്നതേ ഇല്ല. ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും നമ്മുടെ മനസ്സ് തന്നെ വിരക്തിയോടെ പെരുമാറുന്നു. ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുന്നവനെയാണ് അനാസക്തൻ എന്ന് പറയുന്നത്. അതായത് ഇതെല്ലാം അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ട്, കഴിവുണ്ട്, അതെല്ലാം തന്റെ കാൽക്കീഴിലുണ്ടെങ്കിലും തനിക്ക് അതൊന്നും വേണ്ട എന്നുള്ള വിചാരം. ഇപ്പോൾ ശ്രീ ബുദ്ധനും അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹവും ഒരു രാജകുമാരനായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഭാര്യ പ്രസവിച്ച ഒരു ചെറിയ കുഞ്ഞു വന്നിട്ടേ ഉള്ളൂ. എങ്കിലും അദ്ദേഹത്തിന് ആ ഭൗതികതയോട്, അടുത്ത രാജാവ് താനാണ് എങ്കിലും അദ്ദേഹത്തിന് അതിനോട് ആ ഭൗതികമായിട്ടുള്ള പ്രലോഭനങ്ങളിൽ ഒന്നിലും അദ്ദേഹം വീടുന്നില്ല. അദ്ദേഹം അതിൽ അനാസക്തനാകുന്നു. അതുപോലെ തന്നെ ഭരത മഹാരാജാവ് ഈ ഭൂഖണ്ഡത്തിന്റെ മുഴുവൻ ചക്രവർത്തിയാണെന്നിരിക്കലും ഇതെല്ലാം അനുഭവിക്കാനുള്ള യോഗ്യതയും അതിനുള്ള അവസരവും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് ആവശ്യമില്ല. തനിക്ക് ഇതൊന്നും വേണ്ട, അതിനോടൊന്നിനോടും രുചി തോന്നുന്നില്ല, അതിനോടൊന്നിനോടും ആസക്തി തോന്നുന്നില്ല. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ആ ഭഗവാന്റെ സേവനമാണ് ശ്രേഷ്ഠം എന്ന് മനസ്സിലാക്കി അതിലേക്ക് അദ്ദേഹം തിരിയുന്നു. അതിനെയാണ് അനാസക്തി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾക്ക് ഇല്ലാഞ്ഞിട്ട് നമ്മൾ അതിനോട് വിരക്തി വളർത്തുന്നതല്ല. ഒരു പാപ്പരായിട്ടുള്ള അല്ലെങ്കിൽ ഒന്നിലും കഴിവില്ലാത്ത ഒരാൾക്ക്, ഒരു വളരെ ദരിദ്രനായിട്ടുള്ള ഒരാൾക്ക് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാൻ ശേഷിയില്ല, അങ്ങനെയുള്ള ഒരാൾക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് ഇതിനോട് വിരക്തി വരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അയാൾക്ക് അതിനുള്ള കഴിവില്ല, അനുഭവിക്കാനുള്ള കഴിവില്ല. പക്ഷേ ചക്രവർത്തിയായിട്ടുള്ള ഒരാൾക്ക് എല്ലാം അനുഭവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും അതിനോട് ആസക്തി ഇല്ലാതിരിക്കുക, അതിനെയാണ് അനാസക്തി എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയ ആകർഷണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കണം. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. അപ്പോൾ നമ്മൾ ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രാരംഭാവസ്ഥയിൽ നമ്മളോട് പറയും, ആചാര്യന്മാരും നമ്മുടെ ആ സത്സംഗത്തിലിരിക്കുന്നവരെല്ലാവരും, ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും നമ്മൾ വിരക്തി കാണിക്കണം. ഭൗതികമായിട്ടുള്ള ഒന്നും നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതാണ് സാധന എന്ന് പറയുന്നത്. നമ്മൾ അതെല്ലാം ഉറക്കം കുറയ്ക്കുക, ആഹാരം ഭഗവാന് നിവേദിച്ചത് മാത്രം ഭക്ഷിക്കുക, പുറമേ നിന്നുള്ള ആഹാരത്തിനോടുള്ള ആസക്തി നമ്മൾ കുറയ്ക്കണം. ഹോട്ടൽ ഭക്ഷണം നമ്മൾ കഴിക്കരുത്, ഭഗവാന് നിവേദിച്ചത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. സിനിമ, TV മുതലായവയുടെ ഉപയോഗങ്ങൾ നമ്മൾ കുറയ്ക്കണം, അതെല്ലാം കാണാതിരിക്കണം എന്നെല്ലാം നമ്മളോട് ഉപദേശിക്കും സത്സംഗത്തിലൂടെ. അപ്പോൾ നമ്മൾ അതെല്ലാം നിർബന്ധപൂർവം, നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ അതെല്ലാം നിർബന്ധപൂർവം നമ്മൾ അത് ഉപേക്ഷിക്കും. കാരണം ഇതെല്ലാം ഭക്തിയുടെ പാതയിൽ വിലങ്ങ് തടിയാക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം നമ്മൾ നിർത്തിവെക്കും. നമ്മൾ പരിശ്രമിക്കും ഭഗവാന് നിവേദിച്ചത് മാത്രം ഭക്ഷിക്കുവാൻ. ഹോട്ടൽ വസ്തുക്കൾ ഭക്ഷിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂട്ടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. TV, സിനിമ മുതലായത് കാണാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷെ അതിനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. കാരണം ആരംഭദശയിലാണ്, ഭക്തരാകുവാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ ആരംഭദശയിൽ അതിനുള്ള ആഗ്രഹം എല്ലാം നമ്മിൽ ഉണ്ടാകും. എങ്കിലും നമ്മൾ പരിശ്രമിക്കണം. പക്ഷേ ഇതെല്ലാം അനുഭവിക്കാനുള്ള യോഗ്യതയും അവസരവും ഉണ്ടായാലും വേണ്ട എന്ന് സ്വയം തോന്നി അതെല്ലാം ഉപേക്ഷിക്കുന്ന ആ ഒരു ഘട്ടം, അതാണ് ഏറ്റവും ഉന്നതമായ ആ ഭക്തിയുത സേവനത്തിന്റെ ഘട്ടമായിട്ട് വരുന്നത്. ആ സമയത്ത് നമുക്ക് ഒന്നിനോടും ആസക്തി, മനസ്സിൽ ആഗ്രഹം പോലും ഉണ്ടാകുന്നില്ല. ആ അവസ്ഥയെയാണ് അനാസക്തി എന്ന് പറയുന്നത്. ഇനിയും അഹങ്കാരമില്ലായ്മ, മാനശൂന്യത, തന്നെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം പോലും ഇല്ലാത്ത അവസ്ഥ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വ ഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ
അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. ചക്രവർത്തിയായിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുൻപ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷയാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണസേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അതായത് തനിക്ക് എല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹവും കൂടി ഇല്ലാതിരിക്കുക. തന്നെ മറ്റുള്ളവർ അപമാനിച്ചാലും അതിൽ ഒരിക്കലും തെറ്റിദ്ധരിക്കാതിരിക്കുക. ഇതിനെയാണ് അഹങ്കാരമില്ലായ്മ, മാനശൂന്യത എന്ന് പറയുന്നത്. അപ്പോൾ ഭരത മഹാരാജാവിന്റെ കഥയാണ് വീണ്ടും ഇവിടെ പറയുന്നത്. അദ്ദേഹം അവധൂതനായിട്ട് എല്ലാം ഉപേക്ഷിച്ച എല്ലാ സർവസംഘ പരിത്യാഗിയായിട്ട് അദ്ദേഹം വീടാന്തരം കയറി ഭിക്ഷയാചിക്കുന്നു. തന്റെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഭിക്ഷയാചിക്കുകയാണെങ്കിൽ കൂടി തന്റെ എതിരാളികളുടെ വീടുകളിൽ പോലും അദ്ദേഹം കയറി ഭിക്ഷയാചിച്ചിരുന്നു. അതിൽ പോലും അദ്ദേഹത്തിന് ഒരു മാനക്കേട് തോന്നിയിരുന്നില്ല എന്ന് പറയുന്നു. കാരണം എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുവാൻ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരു ചരിത്രമാണ് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. അതായത് ലാൽ ബാബു എന്നുള്ള ഒരു ജന്മി, ബംഗാളിലെ ഒരു ജന്മിയായിരുന്നു. അദ്ദേഹം വൈഷ്ണവനായിട്ട് സന്യാസിയായിട്ട് മാറി വൃന്ദാവനത്തിൽ പോയി ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് ആരംഭത്തിൽ നമുക്ക് വിശക്കും, ഭക്ഷണം വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർ ഭക്ഷണം ഓരോ ഗൃഹത്തിലും പോയിട്ട് ഭിക്ഷയാചിച്ചാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് സന്യാസിമാർക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ആ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ എതിരാളികൾ ഉണ്ടെങ്കിൽ കൂടെ, അദ്ദേഹത്തോട് ശത്രുതയുള്ളവരാണെങ്കിൽ കൂടെ അവരുടെയും വീടുകളിൽ പോയിട്ട് ഭിക്ഷയാചിച്ചിരുന്നു. അപ്പോൾ ചിലർ അദ്ദേഹത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ചിലർ ആട്ടി ഓടിച്ചിരിക്കാം, ചിലർ അദ്ദേഹത്തെ അപമാനിച്ചിരിക്കാം. പക്ഷെ അതൊന്നിലും അദ്ദേഹം വീഴുന്നില്ല. അദ്ദേഹം അതെല്ലാം ഒരു സീരിയസ് ആയിട്ട് കണക്കാക്കുന്നില്ല. കാരണം അപമാനവും മാനവും എല്ലാം തുല്യമായിട്ട് കണക്കാക്കുവാനായിട്ട് അദ്ദേഹം പഠിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരായിട്ട് അമ്മാനിന മാനദേന കീർത്തനീയ സദാഹരിഹി, തന്നെ ആരെങ്കിലും മാനിക്കണമെന്നോ ബഹുമാനിക്കണമെന്നോ അല്ലെങ്കിൽ തന്നെ അപമാനിച്ചാൽ അതിനോട് പ്രതികരിക്കണമോ എന്നൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഒരു ഭക്തന്റെ അവസ്ഥ. അദ്ദേഹം എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുന്നു. അങ്ങനെയുള്ള അവസ്ഥയ്ക്കാണ് മാനശൂന്യത എന്ന് പറയുന്നത്. മഹാപ്രതീക്ഷ, ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേര് പറയുന്നത്. അതായത് ഇതെല്ലാം ഭാവഭക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ്. ഭാവഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ പ്രേമത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു, ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ ഭഗവാന്റെ ഔദാര്യം, തന്റെ ഈ ഭക്തിയുടെ സേവനങ്ങൾ കണ്ടിട്ട്, ഭഗവാന്റെയോടുള്ള സേവനങ്ങൾ കണ്ടിട്ട് ഭഗവാൻ തന്നോട് കരുണ കാണിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുക, അതിനെയാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് താൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഇവിടെ രൂപഗോസ്വാമി തന്നെയാണ് സ്വയം അത് പറയുന്നത്. രൂപഗോസ്വാമി സ്വയം വിചാരിക്കുന്നു, എന്നിൽ ഭഗവാൻ താൻ എത്രമാത്രം സേവകൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഭഗവാൻ എന്നിൽ കരുണ കാണിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം. ഇവിടെ രൂപഗോസ്വാമിയുടെ പ്രത്യാശയുടെ വലിപ്പം എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രാർത്ഥന മാത്രം മതി. രൂപഗോസ്വാമി ഒരു പ്രാർത്ഥന കൊടുത്തിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ ശ്രീകൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരമുണ്ടായിട്ടില്ല. എല്ലാറ്റിനും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ലാതാനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ
അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുമുണ്ട്. കാരണം ആ സർവാതിശായിയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയല്ല എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ രൂപഗോസ്വാമി പറയുന്നത് അദ്ദേഹം ഇത്രയും വലിയ ഒരു ഗോസ്വാമിയും ഭഗവാന്റെ ശുദ്ധ ഭക്തനുമായിട്ടും കൂടെ അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങയുടെ കരുണ എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട്. കാരണം എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എനിക്ക് സംശയമുണ്ട് എന്ന്. കാരണം രൂപഗോസ്വാമി സ്വയം പറയുന്നു, എനിക്ക് ആ ഭഗവാന്റെ ആ ഒരു ധാമം പ്രാപിക്കുവാനുള്ള യോഗ്യത തനിക്കില്ല എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അതിനെയാണ് അപ്പോൾ അങ്ങനെ അതിനുള്ള അധികാരി ഞാനല്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഭക്തൻ അത്രമാത്രം വിനയാന്വിതനായിട്ട് ചിന്തിക്കേണ്ടതാണ് എന്നിവിടെ പറയുന്നു. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാതാരബിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തര പ്രത്യാശയ്ക്കെതിരെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിൽ ചെയ്യാനുള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ ആശാബന്ധം എന്നുള്ള ഒരു അവസ്ഥയിൽ, ആ ഒരു ഗുണത്തിൽ, അല്ലെങ്കിൽ ആ ഒരു ഭാവഭക്തിയുടെ ആ തലത്തിൽ ആ ഒരു ഭക്തൻ എന്താണ് വിചാരിക്കുന്നത്? തുടരെ തുടരെ പ്രത്യാശിക്കുന്നു, തന്നെ ഭഗവാൻ അനുഗ്രഹിക്കും. ഭഗവാന്റെ കരുണ മൂലം തനിക്ക് ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അല്ലാതെ തനിക്ക് അതിനുള്ള സ്വയം ഒരു കഴിവുകളൊന്നുമില്ല, യോഗ്യതയുമില്ല, ഒന്നുമില്ല. എങ്കിലും ഭഗവാന്റെ കരുണ മൂലം തനിക്ക് ആ ഭഗവത് ധാമത്തിൽ ഭഗവാനോടൊപ്പം വസിക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു പ്രത്യാശ, അതാണ് മഹാപ്രതീക്ഷ അല്ലെങ്കിൽ ആശാബന്ധം എന്ന് പറയുന്നത്. അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, ഭക്തി അതിനുള്ള പറയുന്നത് വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്നാണ് അതിന്റെ പേര്. അതായത് ഔത്സുക്യം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനുള്ള ഉത്സാഹം, തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ടുന്ന വിലയാണ് ഈ ഔത്സുക്യം, അതായത് ഉത്സാഹം. ഭഗവാന്റെ സേവനത്തിലൂടെ മുന്നേറണം എന്നുണ്ടെങ്കിൽ ഈ ഉത്സാഹം വളരെയേറെ അത്യാവശ്യമാണ്. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വില പിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. വില്ലുമംഗല താക്കൂറുടെ കൃഷ്ണ കർണാമൃതത്തിൽ ഈ ഉത്കണ്ഠ ഭംഗിയായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ, ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. ആ ഭഗവാനെ ദർശിക്കാനുള്ള ആ ഒരു വളരെയധികമുള്ള ഒരു ആഗ്രഹം, ഉത്കണ്ഠ, ഭഗവാനെ നേരിട്ട് കാണണം. ആ ഭഗവാന്റെ ഗുണഗണങ്ങളും ഭഗവാന്റെ രൂപത്തെ കുറിച്ചുള്ള ആ ഒരു വിവരണങ്ങളും എല്ലാം വില്ലുമംഗല ഠാക്കൂർ പറയുന്നുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന് അറിയാം. അങ്ങനെയുള്ള ഭഗവാനെ എനിക്ക് നേരിട്ട് കാണണം എന്നുള്ള ആ ഒരു അതിയായ തീവ്രമായ ആ ഒരു ആഗ്രഹം, അതിനെയാണ് ഔത്സുക്യം എന്ന് പറയുന്നത്. ആ ഒരു ആഗ്രഹം നമ്മിൽ വളർന്നു വരണം എന്നാണ് പറയുന്നത്. ആ ഭാവഭക്തിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മിൽ ആ ഭഗവാനെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം നമ്മിൽ വളർന്നു വരണം. അപ്പോൾ വില്ലുമംഗല ഠാക്കൂർ ഭഗവാനെ നേരിട്ട് കണ്ട ഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃഷ്ണ കർണാമൃതം എന്നുള്ള ഒരു ഇതേപോലെ ഒരു ഭഗവാനെ കുറിച്ചുള്ള ഒരു ലേഖനം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ കൃഷ്ണ കർണാമൃതത്തിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം, നാമഗാനേ സദാരുചി, സദാസമയവും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടാനുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവനവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്ന് രാധാറാണി സദാസമയവും ഭഗവാനെ കാണുവാനായിക്കൊണ്ട് ഭഗവാന്റെ തിരുനാമം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആ ഭഗവാനോട് രാധാറാണിയുടെ ഒരു സഖി പോയി പറയുകയാണ്.
അതായത് ഭഗവാനെ നേരിട്ട് കാണാനുള്ള ആഗ്രഹത്തോടു കൂടി സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭക്തൻ, ആ ഭാവാവസ്ഥയിൽ ആ ഭക്തനിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം അല്ലെങ്കിൽ ആ ഒരു സവിശേഷമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങൾ കാണുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ചും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഭക്തനിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചെല്ലാം സ്വയം ഭക്തന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന അവസ്ഥയിൽ, അതായത് തന്റെ ആ പാപകർമ്മങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ, മനസ്സ് പരിശുദ്ധമാകുമ്പോൾ ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തനിയെ തന്നിൽ ഉളവാകുന്നു. ഭഗവാൻ അത് പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ മനസ്സിനുള്ളിൽ, ഹൃദയത്തിനുള്ളിൽ ഭഗവാന്റെ ലീലകളെ സ്വയം കാണുവാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ കുസൃതികളെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചെല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ആ വില്യമംഗല ഠാക്കൂര കൃഷ്ണ കർണാമൃതത്തിൽ വർണ്ണിച്ചിരിക്കുകയാണ്. ആ കുസൃതികളിലും കുസൃതിയായിട്ടുള്ള ആ ഭഗവാനെ, അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെ എല്ലാം ഞാൻ ഓർക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചെല്ലാം ഓർക്കുമ്പോൾ എനിക്ക് അവയെല്ലാം ഭഗവാനിലേക്ക് തന്നെ ആകർഷിക്കുന്നു എന്ന് ഭക്തൻ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഭഗവാന്റെ ഗുണഗണങ്ങളെ, ലീലകളെ കുറിച്ചെല്ലാം വർണ്ണിച്ച് അതിൽ മുഴുകിയിരിക്കുവാനുള്ള ആ ഒരു ആസക്തി, അതാണ് ആ ഭക്തനിൽ, ആ ഭാവഭക്തനിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കുവാനുള്ള ആഗ്രഹം, അതാണ് 9ാമത്തെ അവസാനത്തെ ആ ഗുണമായിട്ട് പറയുന്നത്. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. അങ്ങനെ ആ ഭക്തന്മാർ വൃന്ദാവനത്തിലും മധുരയിലുമെല്ലാം താമസിച്ച് ഭഗവാന്റെ ലീലകളെല്ലാം നടന്ന സ്ഥലത്ത് പോയിട്ട് ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിക്കുന്നു. ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കാണുവാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അവിടത്തെ മണ്ണിൽ പുരളും ഭക്തന്മാർ. ഇപ്പോൾ വിദേശത്ത് നിന്ന് ഞങ്ങൾ ഒരു തവണ പോയപ്പോൾ അങ്ങനെ കണ്ടു. പൂതന സംഹാരം നടന്ന സ്ഥലത്ത്, ആ ഗോകുലത്തിൽ പൂതനയുടെ സംഹാരം നടന്ന സ്ഥലത്ത് ഈ സ്ഥലം ഇതാണ് എന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഒരു വിദേശത്ത് നിന്ന് വന്ന ഒരു ഭക്തൻ ആ മണ്ണിൽ കടന്ന് ഉരുണ്ടു. കാരണം ആ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ്, ഭഗവാന്റെ കാലടികൾ പതിഞ്ഞ സ്ഥലമാണ്. അവിടുത്തെ മണ്ണ് പോലും അത്രയേറെ പവിത്രമായതാണ്. അവിടെ ആ ഭഗവാന്റെ ഭക്തിയിൽ ആ ഭക്തന്മാർ അങ്ങനെയെല്ലാം ചെയ്യുന്നു. അപ്പോൾ ആ സ്ഥലങ്ങൾ കാണുവാനുള്ള ആഗ്രഹം, അവിടെ വസിക്കുവാനുള്ള ആഗ്രഹം, ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുവാനുള്ള ആഗ്രഹം, ഇതെല്ലാം ഭാവഭക്തിയിൽ ഭക്തന്മാരിൽ ഉണ്ടാക്കുകയാണ്. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയായ യശോദയും മറ്റ് ശൈശവം കഴിച്ചു കൂട്ടിയത്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണഭക്തന്മാരുടെ ഇടയിലുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുമുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. നമ്മൾ അവിടെ നിന്ന് ആ വൃന്ദാവനത്തിൽ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത്രയേറെ ആകാംക്ഷയും ആഗ്രഹവും എല്ലാം ആയിരിക്കാം. ഭഗവാന്റെ ധാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭഗവാൻ ഓടിക്കളിച്ച സ്ഥലമാണത്. അതാണ് നമുക്ക് സ്മരിക്കാൻ കൂടെ സാധ്യമല്ല. അദ്ദേഹം അവിടെ ഓടിക്കളിച്ച് പശുക്കളെയും എല്ലാം മേച്ചുകൊണ്ട്, കാലികളെ മേച്ചുകൊണ്ട് അനേകം ലീലകളാടിയ, കാളിയ ദമനം, കേശി ദമനം, അനേകം ലീലകളാടിയ സ്ഥലങ്ങളാണതെല്ലാം. അതിലേക്കൂടെ നമ്മൾ നടന്നു പോകുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യമാണോ എന്ന് പോലും നമുക്ക് നമുക്ക് വിചാരമുണ്ടാകും. കാരണം ഭഗവാൻ ഓടിക്കളിച്ച സ്ഥലത്ത് നമ്മളിപ്പോൾ നടന്നു പോകുന്നു, നമ്മൾ അവിടെ നിൽക്കുന്നു, നമ്മൾ അവിടെ താമസിക്കുന്നു, ഭഗവാന്റെ മംഗളാരത്തി കാണുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ
ആ ഭഗവാനെ വിട്ടുപോകാനായിട്ടുള്ള ആ ഒരു സങ്കടം, ഭഗവാന്റെ ധാമത്തെ വിട്ടുപോകാനുള്ള സങ്കടം, അത് ഒരു വളരെയധികം ഒരു വേദനാജനകമാണ്. അങ്ങനെ ഒരു വിയോഗം ആ ഭക്തന്മാരിൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തിസേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തിഗതവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അവരിൽ ചിലർ ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കാറുണ്ട്. പക്ഷേ മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയി കണക്കാക്കാൻ വയ്യ. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർ, നിർവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ, അവർ ഭഗവാന്റെ രൂപത്തിലോ ഭഗവാന്റെ ലീലകളിലോ ഒന്നും അവർക്ക് വിശ്വാസമില്ല. എങ്കിലും അവർ ഭക്തന്മാർ ചെയ്യുന്നത് പോലെ ആ ഭഗവാന്റെ ധാമം സന്ദർശിക്കുകയും ഭഗവാന്റെ ലീലകളെല്ലാം അനുകരിക്കുകയും എല്ലാം ചെയ്യുമത്രേ. പക്ഷെ അതൊന്നും ആ ഭാവാവസ്ഥയിലല്ല. അവർ ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനെ സേവിച്ചുകൊണ്ട് ആ ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഗുണഗണങ്ങളെ കേട്ടുകൊണ്ട് നമ്മൾ ഭക്തിയിലൂടെ മുന്നേറുമ്പോൾ മാത്രമേ ആ ഭാവം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. പക്ഷെ അവ്യക്തിഗതവാദികൾക്ക് ഭഗവാന്റെ രൂപത്തിൽ വിശ്വാസമില്ല, ഭഗവാന്റെ ലീലകളിൽ വിശ്വാസമില്ല. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ആ ഭാവാവസ്ഥയിൽ എത്തുന്നത്? അത് ആസക്തി അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ പ്രകടമാകുന്ന കൃഷ്ണോന്മുഖമായ ആസക്തി അതേ അളവിൽ കർമ്മികളുടെയോ അഭ്യൂഹക്കാരുടെയോ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ല എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അവരിൽ ആ കാരണങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇതേപോലെ ഭാവഭക്തി അങ്ങനെയുള്ള കർമ്മകാണ്ഡം ചെയ്യുന്നവരിലും അല്ലെങ്കിൽ ആ സാക്ഷ്യ ഭക്തൻ ജ്ഞാനികളിലും ഉണ്ടാകുകയില്ല എന്ന്. കാരണം എന്താണ്? ശുദ്ധമായ കൃഷ്ണാവബോധത്തിലുള്ള ഇത്തരം ആസക്തി അപൂർവമാണ്. അത് നേടാൻ മുക്തന്മാർക്ക് പോലും സാധ്യമല്ല. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമുക്തി ഭക്തിയുടെ സേവനം നേടാവുന്ന ഘട്ടം. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. അതായത് 3 ഗുണങ്ങളെയും അതിക്രമിച്ച് നമ്മൾ ആധ്യാത്മികതയിലെ തലത്തിലേക്ക് ഉയരുന്ന അവസ്ഥയ്ക്കാണ് മുക്തി എന്ന് പറയുന്നത്. ആ മുക്തി നേടിയിട്ട് നമ്മൾ പിന്നീട് ഭഗവാന്റെ നേരിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. ആ അവസ്ഥയിലാണ് നമ്മൾ ഭാവാവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ളവർക്ക്, അതായത് അവ്യക്തിഗതവാദികൾ, ആ മുക്തി നേടി അവർക്ക് മുക്തി മാത്രമേ ആവശ്യമുള്ളൂ. പിന്നീടുള്ള ഭക്തിയുടെ സേവനം അവർക്ക് ആവശ്യമില്ല, അവർ ആഗ്രഹിക്കുന്നില്ല. അവർ മുക്തി നേടിയിട്ട് ബ്രഹ്മജ്യോതിയിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണോന്മുഖമായിട്ട് കൃഷ്ണന്റെ സേവനത്തിൽ ആസക്തി ഉണ്ടാക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. മുക്തി നേടി നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുക മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവർക്ക് കൃഷ്ണോന്മുഖമായ ആസക്തി അപ്രാപ്യമാണ്. കൃഷ്ണൻ തന്നെ പരമഗോപ്യമായി സൂക്ഷിക്കുന്ന ഈ ആസക്തി ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം ലഭിക്കുന്ന അനുഗ്രഹമാണ്. സാധാരണ ഭക്തന് ഇത്തരം കൃഷ്ണാഭിനിവേശം ഉണ്ടാകുകയില്ല. അപ്പോൾ പിന്നെ ഫലാപേക്ഷയോടെ കർമ്മം ചെയ്യുന്നവർക്കും ദാർശനികമായ അഭ്യൂഹങ്ങളിൽ കുരുങ്ങി കിടക്കുന്നവർക്കും അതെങ്ങനെ പ്രാപ്യമാകും? അങ്ങനെയുള്ളവർക്ക് അത് ഒരിക്കലും സാധ്യമല്ല എന്ന് പറയുന്നു. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തന്മാരുണ്ട്. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയുമൊത്ത് തങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കുന്നു. നിർവ്യക്തിത്വവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാതെ നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനുഭവസമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്തി കഴിയും. ഇത്തരം അനുകരണാത്മകമായ കൃഷ്ണാഭിനിവേശം യഥാർത്ഥമായി അംഗീകരിക്കപ്പെടുന്നില്ല. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് താൻ ഉയരും എന്നുള്ള പ്രതീക്ഷ ഇത്തരം നാട്യക്കാർക്കുണ്ടാകാം എന്ന് വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ അനുകരണാത്മകമായ ആസക്തി എന്ന് പറയുന്നു. അതായത് കൃത്രിമമായിട്ട് കൃഷ്ണന്റെ ലീലകളെയെല്ലാം അനുകരിക്കുക, മാനസികമായിട്ട് ചിന്തിക്കുന്നു താനും
ആ കൃഷ്ണനും രാധയും എല്ലാം തന്റെ മുന്നിൽ വന്ന് തന്നോട് സംസാരിച്ചു അങ്ങനെയെല്ലാം അങ്ങനെ ചിന്തിക്കുന്നവർ അത് സാധ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അതൊന്നും ശുദ്ധഭക്തന്മാരല്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവരുടേതായിട്ടുള്ള ഒരു ചിന്തകൾ മാത്രമായിട്ടാണ് വരുന്നത്. അല്ലാതെ അത് എപ്പോഴെങ്കിലും താൻ ശുദ്ധഭക്തിയിലേക്ക് ഉയരുകയാണെങ്കിൽ ഇത് സംഭാവ്യമായേക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം വെറും നാട്യം മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത് പ്രഭുപാദ. അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായി തിരിക്കാം. ഛായാരൂപത്തിലുള്ള ആസക്തി എന്നും അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. അങ്ങനെ അനുകരണമായിട്ട് ഭഗവാന്റെ ലീലകളെയെല്ലാം സ്വയം അനുകരിക്കുക, ആ ഭക്തിയിലേക്ക് ഉയരാതെ തന്നെ അങ്ങനെ അനുകരിക്കുകയാണെങ്കിൽ അതിനെ രണ്ടു വിധത്തിൽ തിരിക്കാമെന്ന് പറയുന്നു. ഛായാരൂപത്തിലുള്ള ആസക്തി ഭക്തിസേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെയോ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചാൽ അതിനെ ഛായാരൂപകം എന്ന് പറയുന്നു. ഭക്തിസേവനം ഒരു ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ, ആ സാധനാ ഭക്തികൾ ചെയ്യാതെ, ഭക്തിസേവനങ്ങളൊന്നും ചെയ്യാതെ തന്നെ അനുകരിക്കുക. ഭഗവാനെ താൻ സന്ദർശിച്ചു, ഭഗവാൻ തന്നെ സന്ദർശിച്ചു, ഭഗവാന്റെ ലീലകൾ തനിക്ക് മനസ്സിലാകുന്നു, ആ ലീലകളെ അനുകരിക്കുക, അതെല്ലാം ഛായാരൂപകമാണ് എന്ന് പറയുന്നു. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നു എന്ന് വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്രശീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. എന്നാൽ ഇത് കേവലം ചഞ്ചലമാണ്. എങ്കിലും ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുമെങ്കിൽ അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നു. അതായത് സാധാരണ ജനങ്ങൾ അവർ ഭൗതികമായിട്ടുള്ളതിലെല്ലാം ആസക്തി കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടെ ഒരു ശുദ്ധഭക്തന്റെ സമ്പർക്കം എങ്ങനെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ആ ഭക്തന്റെ സമ്പർക്കത്താൽ, ഭക്തന്റെ സത്സംഗത്താൽ അവരിൽ ചിലപ്പോൾ ആ ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആ ഭഗവാനെ കുറിച്ച് നാമസങ്കീർത്തനം ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരിൽ എന്തെങ്കിലും ഇതേപോലുള്ള വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് എന്തെങ്കിലും ഒരു അനുഭവം വരികയാണെങ്കിൽ അത് ഈ ഒരു തരത്തിലുള്ള ആസക്തിയാണ് എന്നിവിടെ പറയുന്നു. അതിനെ ഛായാരൂപകമായ ആസക്തിയായിട്ട് അതിനെയും കണക്കാക്കാം. കാരണം അവർ ആ തലത്തിലേക്ക്, ഭക്തിയുടെ തലത്തിലേക്ക് ഉയർന്നില്ലെങ്കിൽ കൂടെ ഇത് അവരിൽ പിന്നീട് അവരിൽ ആ ഒരു ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം ഉപകരിക്കും. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ രണ്ട് വിഭാഗം ആസക്തി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യനിൽ കൃഷ്ണോന്മുഖമായ ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്തുകയും ചെയ്താൽ അയാൾക്കും ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഒന്നുകിൽ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം, അല്ലെങ്കിൽ വൃന്ദാവനം, മഥുര മുതലായ പ്രദേശങ്ങൾ സന്ദർശിക്കുമ്പോൾ ആ പ്രദേശത്തിന്റെ സ്വാധീനം മൂലം, ആ പവിത്രത മൂലം ചിലപ്പോൾ നമ്മിൽ അവിടെ ഭക്തന്മാരുടെ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനം കേൾക്കുമ്പോൾ നമ്മിൽ ചിലപ്പോൾ പെട്ടെന്ന് ആ ഭഗവാനോടുള്ള ആസക്തി വളർന്നു എന്ന് വരാം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭക്തന്മാരോടൊപ്പം ആ സത്സംഗം ചെയ്തുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് വഴി അവർക്കും ആ ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അതീന്ദ്രിയാസക്തി വെറും സാധാരണക്കാരനിലാണ് പ്രകടമാകുന്നതെങ്കിൽ പോലും ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായി ഒരുവനെ പൂർണ്ണതയുടെ ഘട്ടത്തിലേക്ക് എത്തിക്കാൻ അതിന് ശക്തിയുണ്ട്. എന്നാൽ ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായ ഇത്തരം ആസക്തി ഒരാളിലേക്ക് ആവാഹിക്കാനാവില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഭക്തന്മാരുടെ സമ്പർക്കത്തിലൂടെ മാത്രമേ നമ്മിൽ ഭക്തി വളർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു സാധാരണക്കാരനിൽ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തി സ്വയം വളർന്നു വരിക? അതൊരിക്കലും സാധ്യമാകുകയില്ല. അപ്പോൾ ഭക്തന്മാരുടെ സമ്പർക്കത്തിലൂടെ, ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ ഭക്തന്മാരും ഒത്തുചേർന്ന് വൃന്ദാവനം, മഥുര മുതലായവ സന്ദർശിക്കുമ്പോൾ എല്ലാം നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അല്ലാതെ ഭക്തി വളരണമെന്നുണ്ടെങ്കിൽ ആ സത്സംഗം വളരെയധികം അത്യാവശ്യമാണ്.
സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ഭക്തി വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോകുകയും ചെയ്യും. ആസക്തി ഛായാരൂപകമോ പരാരൂപകമോ ഏതു തന്നെ ആയാലും ഈ കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായും നശിക്കുന്നു. അതിനാൽ ഉത്തമ ഭക്തന്മാരുമായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലൂടെ നമ്മിൽ ഭക്തി വളർന്നതുപോലെ തന്നെ ആ ഭക്തന്മാരുമായിട്ട് നമ്മൾ അപരാധം എന്തെങ്കിലും പ്രവർത്തിച്ചാൽ നമ്മുടെ ഭക്തിയും എത്രമാത്രം ഭക്തി വളർന്നിട്ടുണ്ടോ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇല്ലാതാകുകയും ചെയ്യും അത്രേ. അതുകൊണ്ട് ധാമാപരാധം, ഭക്തന്മാരുമായിട്ടുള്ള അപരാധം, ഇതെല്ലാം നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. വൃന്ദാവനം, മധുര മുതലായിട്ടുള്ള ധാമങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു തെരി പോലും അപരാധം വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാവിലൂടെ അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെ ഒന്നിലൂടെയും അപരാധം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിലിരിക്കുമ്പോഴും ആ ഭക്തന്മാരുടേമായിട്ട് അവരെ എന്തെങ്കിലും കുറ്റപ്പെടുത്താനോ അവരോട് എന്തെങ്കിലും അപരാധം വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ അപരാധങ്ങൾ, വൈഷ്ണവ അപരാധം എന്നുള്ളത് വളരെയധികം ഒരു തീവ്രമായിട്ടുള്ളതാണ്. നമ്മുടെ ഭക്തിയെ അത് കുറച്ചുകൊണ്ടുവരുന്നു. ഛായാത്മകമോ പരയോ ഏതു തന്നെ ആയാലും അതീന്ദ്രിയാസക്തി ഭക്തനിന്ദ കൊണ്ട് നശിച്ചു പോകും. നിന്ദ അല്ലെങ്കിൽ അപരാധം ഏറെ കടുത്തതാണെങ്കിൽ ആസക്തി പൂർണ്ണമായും നഷ്ടപ്പെടും. ലഘുവാണെങ്കിൽ ആസക്തി രണ്ടാം കിടയോ മൂന്നാം കിടയോ ആയി മാറും. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞു കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക സംജ്ഞ. തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ല എന്ന് അദ്വൈതവാദികൾ കരുതുന്നു. അതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായി എന്നവർ കരുതുന്നു. അപ്പോൾ ഈ അവ്യക്തിഗതവാദികളാണെങ്കിൽ കൂടെ ഇതേപോലെ നാമാപരാധമോ ധാമാപരാധമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെയും ആ ഒരു ഭാവാവസ്ഥ കുറഞ്ഞു വരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അപരാധം ചെയ്യാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ ചില പ്രാരംഭക ഭക്തർ അത്യാവശ്യത്തോടെ പാട്ട് പാടുന്നത് നൃത്തം ചെയ്തതും കാണാം. എന്നാൽ അവരുടെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണുള്ളത്. ഇതാണ് അദ്വൈതവാദം. അദ്വൈതവാദം എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ ഭഗവാനുമായിട്ട് ചേരുന്നു, മരണശേഷം നാനും ഭഗവാനും ഒന്നാകുന്നു എന്നുള്ള അവസ്ഥയാണ് അദ്വൈതവാദം. ഭഗവാനുമായിട്ട് നമ്മൾ ചേർന്ന് നാനും ഭഗവാനും ഭിന്നരല്ല. അതുകൊണ്ട് അവർ ആ ഭക്തിയിലൂടെ തന്നെത്താനെ പൂജിച്ചാലും അത് ഭഗവാന്റെ പൂജയായിട്ട് അവർ കരുതുകയാണ് ചെയ്യുന്നത്. അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധമായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞവരുമുണ്ട്. ഇങ്ങനെയുള്ളയാൾ ഈ നിലവിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാകണമെന്ന് കരുതണം. അപ്പോൾ അദ്വൈതവാദം എന്നുള്ളത് നമ്മുടെ ഈ ഭക്തിയുടെ സേവനത്തിന്റെ നേരെ വിപരീതമാണ്. കാരണം അദ്വൈതവാദികൾ താനും ഭഗവാനും ഒന്നാണ് എന്ന് വിചാരിക്കുന്നു. പക്ഷെ ചില ഭക്തന്മാർ മുൻ ജന്മങ്ങളിലെ ഭാക്കിയായിട്ട് ചിലപ്പോൾ ചെറുപ്പത്തിലെ തന്നെ ഭക്തിയായിട്ട് വളരുന്നവരുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമ ഭക്തിയിലേക്ക് ഉയരുന്നവരുണ്ട്. അതെല്ലാം മുൻ ജന്മത്തിന്റെ ആ ഒരു നേടിയെടുത്ത പുണ്യകർമ്മത്തിന്റെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിന്റെ ബാക്കിയായിട്ട് നമ്മൾ കരുതണം. ഏതോ കാരണത്താൽ അത് താൽക്കാലികമായി നിന്ന് പോയതാക്കാനേ വഴിയുള്ളൂ. മിക്കവാറും ഏതെങ്കിലും ഭക്തനോട് കാണിച്ച നിന്ദയുടെ ഫലമായിട്ടാകാം അങ്ങനെ സംഭവിച്ചത്. രണ്ടാമത് നല്ലൊരു അവസരം കിട്ടിയപ്പോൾ അത് വികസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമേ ഭക്തി ഉപാസനയിൽ സ്ഥിരമായ പുരോഗതി ഉണ്ടാകൂ എന്ന് ചുരുക്കം. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ആ സത്സംഗം നമ്മുടെ പുരോഗതിക്ക് വളരെയേറെ ആവശ്യമാണ്. കാരണം നമ്മൾ ആ ഒരു ഭാവാവസ്ഥയിലാണെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ സത്സംഗം ആവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിലോ നമ്മൾ പ്രാരംഭകരാണ്. ആ സത്സംഗം നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തിയും നിന്ന് പോകുന്നു, നമ്മുടെ ഭക്തിയുടെ സേവനവും നിന്ന് പോകുന്നു, നമ്മുടെ നാമജപവും നിന്ന് പോകുന്നു. കാരണം
ആ ഭൗതികതയുടെ ആസക്തം, ആ ഒരു നമ്മുടെ മേലുള്ള ആ ഒരു മായയുടെ ശക്തി അത്രയേറെ ശക്തിയാണ് എന്ന് പറയുന്നു. അതിന് അത്രയേറെ ആ ഒരു കഴിവുണ്ട് നമ്മളെ പിടിച്ച് ഭഗവാനിൽ നിന്ന് ദൂരേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭക്തന്മാരുടെ സത്സംഗത്തിൽ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭക്തി സേവനത്തിൽ ക്രമമായ പുരോഗതി ഒരാൾക്കുണ്ടാകുന്നുവെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണത് എന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴുമൊക്കെ യാദൃച്ഛികമായ ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്നും താഴോട്ട് പോയിട്ട് പോലും ഒരാൾക്ക് ഭൗതിക സുഖഭോഗങ്ങളിൽ വിരക്തിയുണ്ടായി അയാളിൽ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുള്ളയാൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്നും യാദൃച്ഛികമായി ഒട്ടൊന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലും അങ്ങനെ പറയുന്നു. അതായത് അഭിജയസുതുരാചാരോ ഭജതേ മാം അനന്യഭ സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരു ഭക്തൻ എന്തെങ്കിലും ഒരു ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കാരണത്താൽ ഒരു ചീത്ത കാര്യം എന്തെങ്കിലും ചെയ്തു എന്നുണ്ടെങ്കിലും അയാളെ ഭക്തനായിട്ട് തന്നെ കണക്കാക്കണം. കാരണം അയാൾ പെട്ടെന്ന് തന്നെ ആ ഭക്തിയിലേക്ക് തിരിച്ചു വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിരിക്കുന്ന ഭക്തന്മാർ എല്ലായ്പ്പോഴും ഒരിക്കലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് കൗന്ദേയ പ്രതിജാനീഹി നമ്മെ ഭക്ത പ്രണശതി, എന്റെ ഭക്തന്മാർ ഒരിക്കലും നശിച്ചു പോകുകയില്ല എന്ന് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ കരുണയാലാണ് ഒരാൾ ഭക്തനായിട്ട് ഉയരുന്നതും അതേപോലെ തന്നെ ആ ഭക്തിയിൽ നിലനിൽക്കുന്നതും. അപ്പോൾ ഭഗവാന്റെ കരുണയ്ക്കായി കൊണ്ട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിൽ ഇരിക്കുക. അതുവഴി നമുക്ക് ഭക്തിയിലൂടെ മുന്നേറുവാനായിട്ട് സാധിക്കുന്നു. നൃസിംഹ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോയാൽ തന്നെ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. അപ്പോൾ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മിൽ അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ആ അവസ്ഥയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണവശാൽ നമ്മൾ തന്നെ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ തന്നെയും അത് ഇവിടെ പറയുന്നത് അത് പെട്ടെന്ന് തന്നെ മാറ്റി നമുക്ക് ശരിയായ വഴിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും എന്നാണ് നരസിംഹ പുരാണത്തിലും പറയുന്നത്. പൂർണ്ണചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ദൃശ്യമാണല്ലോ, അതൊരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അതുപോലെ അളവറ്റ ഭക്തി സേവനത്തിന് ഇടയ്ക്കുണ്ടാകുന്ന നേരിയ വീഴ്ചകളായി കണക്കാക്കുകയേ വേണ്ട. അളവറ്റ അതീന്ദ്രിയ ആനന്ദത്തിനിടയിൽ ഭൗതികമായ ന്യൂനതകളുടെ കറുത്ത പൊട്ടുകൾക്ക് അധികം ഒന്നും ചെയ്യാനാകില്ല. അപ്പോൾ ഇതെല്ലാം ഭക്തന്മാരുടെ ഗുണങ്ങളെയും സ്വഭാവങ്ങളെയും കുറിച്ചുള്ള വിവരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഭക്തന്മാർ എത്രമാത്രം ഉയർന്നവരാണെങ്കിലും ചിലപ്പോൾ ചില തെറ്റുകൾ ചെയ്തു എന്ന് വരാം. അത് സ്വാഭാവികമാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ അതെല്ലാം സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ആ ഭക്തനെ നമ്മൾ ഒരിക്കലും അപമാനിക്കാൻ പാടില്ല. അദ്ദേഹം ഭക്തനായി തന്നെ തുടരും. കാരണം ഭഗവാന്റെ കാരുണ്യമുള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് ഒരിക്കലും വീഴ്ച പറ്റുകയില്ല എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് റിക്കവർ ആകാനും ആ ഭക്തിയിലേക്ക് തിരിച്ചു വരാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആത്മാർത്ഥതയുള്ളവ ഭക്തർ ഭാവം പ്രാപിക്കുന്നില്ലെങ്കിൽ ഭക്തരല്ലാത്തവർക്ക് എങ്ങനെയാണ് ഭാവം പ്രാപിക്കാൻ കഴിയുക എന്ന് പറയും. ഭക്തരല്ലാത്തവർ എന്ന് പറയുമ്പോൾ ഇവിടെ അവ്യക്തിഗതവാദികളെ കുറിച്ചെല്ലാം പറയുന്നു. അപ്പോൾ അതെല്ലാം അവരുടെ ഭാവത്തിന്റെ ഒരു പ്രതിബിംബം, ഒരു ഛായ മാത്രമാണ് അവരിൽ കാണുന്നത്. അവരിൽ കാണുന്നത് ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന്റെ ഭാവമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രഥ്യഭാവ തരങ്ങൾ രണ്ട് വിധത്തിലുള്ള പ്രതിബിംബവും ഛായയും. വ്യക്തിക്ക് ദുഷിച്ച ഉദ്ദേശമുണ്ട്, എന്നാൽ തീവ്രമായ പരിശീലനമുണ്ട്. അങ്ങനെ ഒരു സാധാരണ വ്യക്തി ഇങ്ങനെയുള്ള ഭാവപ്രകടനങ്ങളെല്ലാം കാണിക്കുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന്റെ ഭാവമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ചിലപ്പോൾ സാധാരണ ഭക്തർക്ക് ഇതേപോലെ കീർത്തനത്തിൽ, ഭഗവാന്റെ കീർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ, ധാമുകൾ സന്ദർശിക്കുമ്പോഴെല്ലാം ആ ഭക്തന്മാരുടെ ഇടയിൽ വെച്ച് ഇങ്ങനെയുള്ള ഭാവപ്രകടനം കാണാൻ സാധിക്കും. പക്ഷെ അതെല്ലാം ശരിയായിട്ടുള്ള ആ ഒരു ഉയർന്ന നിലയിലുള്ള ഇതല്ല. പക്ഷെ ആ സത്സംഗത്തിലൂടെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള ഭക്തന്മാർക്കും ഉയരുവാനായിട്ട് സാധിക്കുന്നതാണ്. ഗുരുവിന്റെ സേവനത്താൽ, ഗുരുവിനെ സേവിച്ചുകൊണ്ട് ആ ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് ആ ഭാവഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ അപ്രതീക്ഷിതമായ ലക്ഷണങ്ങൾ ചിലരിൽ കാണുവാൻ സാധിക്കും. അതെല്ലാം
കഴിഞ്ഞ ജന്മത്തിലെ ആ ഭക്തിയുടെ സേവനത്തിന് തുടർച്ചയായിട്ട് അയാൾക്ക് കിട്ടിയിട്ടുള്ളതായിരിക്കണം എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരും ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് മാത്രമേ ഭക്തി ഉപാസനയിൽ സ്ഥിരമായ പുരോഗതി പ്രാപിക്കാൻ കഴിയൂ എന്ന് നമ്മൾ വിചാരിക്കണം. അത് അല്ലെങ്കിൽ നമ്മുടെ ഭക്തി നിന്നു പോകുകയാണെങ്കിൽ അതിന് കാരണം എന്താണ്? നമ്മൾ ആരെങ്കിലും നിന്ദിച്ചു കാരണം വൈഷ്ണവ അപരാധമോ നാമ അപരാധമോ ധാമ അപരാധമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിന്ദ എന്നുള്ളത് നമ്മൾ വളരെയധികം സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം കാലം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെ വാണി എന്ന് വിളിക്കുന്നു. ശാരീരിക സാന്നിധ്യത്തെ ബഹു എന്ന് വിളിക്കുന്നു. ആത്മീയ ഗുരു ശാരീരികമായി സന്നിഹിതനായിരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ സേവിക്കണം. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അതാണ് ആ ഗുരുവിന്റെ സേവനത്തിലൂടെ നമുക്ക് ആ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് അനുസരിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് ആ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ പറയുന്നു. ഗുരു ആത്മീയമായിട്ട് ഇവിടെ സന്നിഹിതനായിരിക്കുമ്പോൾ ശാരീരികമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ നമ്മൾ നേരിട്ട് സേവിക്കണം. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് തന്നെ സേവിക്കണം. അതുവഴി നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറുവാൻ സാധിക്കും. ഗുരു ഇവിടെ പ്രകടമല്ലെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ വാണിയെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ നമ്മൾ അതേപടി അനുസരിക്കണം. അങ്ങനെ നമുക്ക് ആ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നു. ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ ഉണ്ടെങ്കിലോ അത് ഗുരുതരമല്ല. കാരണം ആ ഭക്തിയിലൂടെ അയാൾ അത്രയും ഉയർന്നത് കൊണ്ട് അയാൾ ആ തെറ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ തിരുത്തി ആ ഭക്തിയിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണം, ചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലെയുള്ള പാടുകൾ ഉണ്ടെങ്കിലും അതൊന്നും ചന്ദ്രന്റെ ആ ഭംഗിയെ കളയുന്നില്ല. അതുപോലെ ആ ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അതുപോലെ തന്നെ ഭക്തനിൽ ഇതേപോലെ എന്തെങ്കിലും തെറ്റുകൾ കണ്ടാലും അത് പെട്ടെന്ന് തന്നെ കളയുവാൻ സാധിക്കും, നീക്കി കളയുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് ഭഗവത്ഗീതയിലെ ശ്ലോകം പറയുന്നു, അഭിചേത് സുദുരാചാരോ ഭജതേ മാം അനന്യ ഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. ക്ഷിപ്രം ഹി അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെയുള്ള ഭക്തന്മാർ തന്റെ പഴയ നില തിരിച്ചെടുക്കും എന്ന് പറയുന്നു. കാരണം അദ്ദേഹം അങ്ങനെയുള്ളവർ ഭക്തിയുടെ സേവനത്തിൽ ദൃഢവിശ്വാസത്തോടു കൂടി ഏർപ്പെടുന്നത് പോലെ. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുകൂടാതെ അനിത മാതാജി ഇനി ആരെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ അവരെയും കൂടെ പറയുക. പിന്നെ വൃന്ദാവന യാത്രയെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും ചോദിക്കുക. ഹരേ കൃഷ്ണ. അനിത മാതാജി ആരെങ്കിലും ഇനി വായിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. അനിൽ പ്രഭുണ്ട്. അനിൽ പ്രഭു വായിക്കൂ പ്രസന്റേഷൻ. ഹരേ കൃഷ്ണ, ഞാൻ വായിക്കാം. ഭൗതിക സൃഷ്ടികളുടെ പരമകാരണം മാത്രമാണ് ഭഗവാൻ. പ്രപഞ്ചാവിർഭാവം ഉളവാക്കുന്ന പ്രകൃതിയാണ് സത്വരമായ കാരണം. ദേവന്മാർ, മനുഷ്യൻ, ജന്തുക്കൾ എന്നിങ്ങനെ സൃഷ്ടിജാലം അനേകമുണ്ട്. എല്ലാവരും തങ്ങളുടെ നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ്. ആ കർമ്മങ്ങൾക്ക് വേണ്ടുന്ന പരിസ്ഥിതികളും ത്രിഗുണാനുസൃതങ്ങളായ നിബന്ധനകളും നൽകുക മാത്രമേ ഭഗവാൻ ചെയ്യുന്നുള്ളൂ. അവരുടെ പ്രവർത്തികൾക്ക് അവ ഇന്നത്തേതായാലും ശരി ഇന്നലത്തേതായാലും ശരി അവിടുന്ന് ഉത്തരവാദിയല്ല. സർവോത്കൃഷ്ടമായ സത്യം എന്തെന്നറിയുന്നവനാകട്ടെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നു. അയാൾ വിമുക്തനാകുന്നു. പരമപുരുഷന് എണ്ണമറ്റ ശക്തികളുണ്ട്. ഇതെല്ലാം ദിവ്യമായ ശക്തികളുണ്ട്. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യ പ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ആവരണം ചെയ്യുന്ന ഭൗതിക ശക്തിയുടെ
സ്വാധീനതയെ ജീവാത്മാക്കൾക്ക് അതിജീവിക്കാനാവില്ല. ഈ ഭൗതിക പ്രകൃതി ഒരധമശക്തിയാണെങ്കിലും അതിന്റെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോരാൻ അതിയായ പ്രയാസമുണ്ട് താനും. ഭൗതിക ശക്തിയെ നയിക്കുന്നത് ജീവാത്മാവിന് അതിജീവിക്കാനാവാത്ത ഭഗവാന്റെ ഇച്ഛയാണല്ലോ. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധിക്കില്ല. ഭക്തിപൂർവമായ സേവനം അഥവാ കൃഷ്ണാവബോധം കൊണ്ട് മോചനം നേടാം. അപ്രതിരോധ്യമായ ശക്തിയെ പരിധിയിൽ നിർത്തി ബദ്ധനായ ജീവാത്മാവിന് മുക്തി നൽകാൻ മായാധീശനായ കൃഷ്ണന് കഴിവുണ്ട്. ജീവാത്മാവ് മൗലികമായ തന്റെ അരുമപുത്രനായതുകൊണ്ടുള്ള പിതൃവാത്സ്യത്താലും സ്വയം സമർപ്പിതനായ ഒരു ജീവനിലുള്ള അഹേതുകമായ കാരുണ്യത്തിലുമാണ് ഭഗവാൻ ഇങ്ങനെ ബന്ധനമുക്തി ഏകുന്നത്. കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതൽ നേടുവാനുള്ള ഒരേയൊരു ഉപായം. വിഷ്ണു മാത്രമാണ് മായയ്ക്ക് അധിപതി. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ ബദ്ധജീവന് മുക്തി നൽകാൻ കഴിയുള്ളൂ. ശ്വേതാശ്വേതരോപനിഷത്ത് ഊന്നി പറയുന്നു, തമേവ വിദിത്വ എന്ന സൂക്തത്തിൽ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ മുക്തി സാധ്യമാകൂ എന്ന്. വിഷ്ണുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ കഴിയൂ എന്ന് ശിവൻ പോലും ഉറപ്പിച്ചു പറയുന്നു. മുക്തിപ്രദാത സർവേഷാം വിഷ്ണുരേവ ന സംശയ. എല്ലാവർക്കും മോക്ഷദായകനായിട്ടുള്ളതാണ് വിഷ്ണു എന്ന് സംശയമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഉണ്ടോ മാതാജി? അനിത മാതാജി, ഇനി ആരെങ്കിലും ഉണ്ടോ? അനിത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഇനി കഴിഞ്ഞു, എല്ലാവരും കഴിഞ്ഞു. എല്ലാവരുടെയും കഴിഞ്ഞു. അതെ. ഹരേ കൃഷ്ണ. അപ്പോൾ വൃന്ദാവനത്തിൽ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം ആദ്യത്തെ 400 പേരെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോ പോകാൻ ആഗ്രഹമുള്ളവർ വേഗം രജിസ്റ്റർ ചെയ്യുക. അതുകൂടാതെ നമ്മൾ ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ ടിക്കറ്റും കിട്ടണം ആ സമയത്തേക്ക്. അതുകൊണ്ട് എല്ലാ 2 കാര്യവും കൊണ്ടായി നിങ്ങൾ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോയിട്ട് വരാം. കാരണം ഈ സമയത്ത് ഇപ്പോൾ അവിടെ തിരക്കും കുറവായിരിക്കും, നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ദർശനവും ലഭിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണ്. അധികം ചൂടും തണുപ്പും ഒന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ ആഗ്രഹമുള്ളവർ പോവുക, ദർശനം കഴിച്ചിട്ട് വരാം. ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയാണെങ്കിലും ധാമം സന്ദർശിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത്രയേറെ പവിത്രമായ സ്ഥലമായതുകൊണ്ട്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കും. പിന്നെ ഇനി നാളത്തോടു കൂടി ഭക്തിരസാമൃത സിന്ധു കഴിയുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത ആഴ്ച മുതൽ ഭഗവത്ഗീത, ഇപ്പൊ നിങ്ങൾ ഇതുവരെ അടുത്ത ആഴ്ചത്തേക്കും കൂടെ ഇപ്പോ നമ്മുടെ ഈ ഇതുണ്ട്, ഇപ്പോഴത്തെ ടോപ്പിക് തന്നിട്ട് നമ്മള് അതിനെ കുറിച്ചുള്ള പ്രസന്റേഷൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് എസ്സേ പ്രസന്റേഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ അധ്യായത്തിലും 7-8 വരെ എസ്സേ എഴുതാനുള്ളത് ഉണ്ടാകും. അപ്പൊ നിങ്ങള് ഓരോ ഗ്രൂപ്പിനും അത് തന്നു കഴിഞ്ഞാൽ ഈ ആഴ്ച ഒരു സെറ്റ് നിങ്ങളുടെ ഭക്തന്മാര് ചെയ്യുക, അടുത്ത ആഴ്ച വേറെ. അങ്ങനെ നമുക്ക് എസ്സേ എല്ലാ ആഴ്ചയും ആ എസ്സേ ടോപ്പിക് 18 അധ്യായത്തിന്റെ കഴിയുന്നത് വരെ എസ്സേ ടോപ്പിക് ആയിരിക്കും നമ്മൾ ക്ലാസ് ആയിട്ട് എടുക്കുക. നിങ്ങൾ എല്ലാവരും എഴുതി കൊണ്ടുവരണം. അത് നമ്മൾ ഇവിടെ വായിച്ച് മനസ്സിലാക്കും. അല്ല നമ്മൾ പ്രൊജക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്യാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റുള്ള ലാംഗ്വേജിലെല്ലാം പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോ അത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ നന്നായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എഴുതി കൊണ്ടുവന്ന് നമ്മൾ എല്ലാവരും ഓരോരുത്തരായിട്ട് വായിക്കും. അപ്പോൾ അതിന് തന്നെ 1 മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ ഈ പ്രസന്റേഷൻ, ഈ എസ്സേ പ്രസന്റേഷൻ കഴിയുന്നത് വരെ നമ്മൾ അതായിരിക്കും എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഈശോപനിഷത്തെല്ലാം തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം
നിങ്ങൾ ഇനി ഭക്തിശാസ്ത്രയിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം വളരെ അത്യാവശ്യമായിട്ട് വരും. അതുകൊണ്ട് അതിന്റെ ഒരു പരിചയം കൂടിയാണ് നമ്മൾ ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ കൊണ്ട് ഭക്തിരസാമൃതസിന്ധു കഴിയുന്നു. പിന്നെ അടുത്ത ആഴ്ച മുതൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പ്രൊജക്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എസ്സേ പ്രസന്റേഷനിലേക്ക് നമുക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ ചോദ്യമോ ഉണ്ടെങ്കിൽ ചോദിക്കൂ, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. अनंतकोटि वैष्णववृंद की जय। श्रील प्रभुपाद। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण।